Eastend Garden de pudiyoru video ilekku ellavarkkum swagatham. Nammude jeevakrishi reethiyile nammal nerunna ettavum velliya oru prashnam keedabadhayana. Adhil oru pradhana sthanam vellichakkundu. Vellicha valare cheriya oru eechayanu. Pachamulagu, thakkali, adupole vazhudina ഇതിനെയൊക്കെയാണ് കൂടുതലായി ഇത് ആക്രമിക്കുന്നത്. അതിനെ കണ്ടുപിടിക്കുക എന്നുള്ളത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇലകളുടെ അടിയിലാണത് മുട്ടയിട്ട് പെരുകുന്നത്. ഇലകളൊന്ന് മറച്ചു നോക്കുമ്പോൾ അതിനടിയിൽ ഇതിൻ്റെ മുട്ടകൾ കാണും. അല്ലെങ്കിൽ ഇലകളൊന്ന് കുലുക്കി നോക്കുമ്പോൾ ഒരു പൊടി പറന്നു പോകുന്ന പോലെ തോന്നുന്നതാണ് വെള്ളീച്ച. വെള്ളീച്ച പല രോഗങ്ങളും പരത്തും. അതിലൊന്നാണ് മുരടിപ്പ് രോഗം. ചെടികളുടെ ഇലകളൊക്കെ ചെറുതായി വളർച്ച കുറവായി അത് ചെടികൾ നശിച്ചു പോകാൻ കാരണമാവും. ഇടയ്ക്കൊക്കെ ഇലകളുടെ അടിയിലൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഇലകളുടെ അടിയിലൊരു പൂപ്പൽ പോലെ ഉണ്ടാവും. അതാണ് വെള്ളീച്ചയുടെ മുട്ട. ഇത് വളരെ വേഗം പെറ്റുപെരുകുന്ന ഒരു ഈച്ചയാണ്. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ നമ്മളിതിനെ കണ്ടുപിടിച്ച് ഒഴിവാക്കണം. ഇനി ഈ വെള്ളീച്ചകൾ എങ്ങനെ നമ്മുടെ തോട്ടത്തിൽ വരാതെ നോക്കാമെന്നുള്ളതിനെ പറ്റി ആദ്യം പറയാം. അതിനായി നമുക്ക് മഞ്ഞക്കെണി സ്ഥാപിക്കാം. തോട്ടത്തിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലായി മഞ്ഞക്കെണി വെക്കാം. മഞ്ഞക്കെണി നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഒന്നുകിൽ മഞ്ഞ കളറുള്ള ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ മേലെ നന്നായി പശ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അത് തോട്ടത്ത് തൂക്കിയിടാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മഞ്ഞ ബോർഡിൻ്റെ മേലെ മഞ്ഞ പെയിൻ്റ് അടിച്ച് അതിൻ്റെ മേലെ പശ തേച്ചതിന് ശേഷം മഞ്ഞക്കെണിയെ ഉപയോഗിക്കാം. ഈ മഞ്ഞ കളർ ഈച്ചകളെ ആകർഷിച്ച് അതിന് മേലുള്ള പശയോടൊട്ടി ഈച്ചകൾ അവിടെ തന്നെ ചത്തുപോയിക്കോളും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നമ്മൾ പശ അതിൻ്റെ മേലെ തേച്ചു കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ വെയിലത്തത് ഉണങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്. രണ്ടാമതായി ചെയ്യാൻ പറ്റുന്ന ഒരു പരിഹാരം, ചെണ്ടുമല്ലിച്ചെടികൾ തോട്ടങ്ങളിൽ നട്ടു വളർത്തുക. അതിലേക്ക് ആകർഷിച്ചു വരുന്ന കീടങ്ങൾ ഈ വക ദോഷകാരികളായ കീടങ്ങളെ നശിപ്പിച്ചുകൊള്ളും. അതുപോലെ ഉള്ളിവർഗത്തിൽപ്പെട്ട ചെടികൾ, വെളുത്തുള്ളി, ചെറിയുള്ളി, സവാള ഇവയൊക്കെ നട്ടു വളർത്തിയാൽ ഇതിൻ്റെയൊക്കെ ഇലയുടെ രൂക്ഷഗന്ധം കാരണം കീടങ്ങൾ മാറി നിന്നുകൊള്ളും. ഇനി വെള്ളീച്ചയുടെ ആക്രമണം ഉണ്ടായതിനു ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നോക്കാം. അതിനായി തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി, സവാള ഇവയുടെ തൊലിയെടുത്ത് ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ച് അതിൻ്റെ ജ്യൂസ് എടുത്ത് മാറ്റിവെക്കണം. നന്നായി പുളിച്ച ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം അതിൻ്റെ കൂടെ ചേർത്ത് സ്പ്രേയറിലൊഴിച്ച് ഇലകളിലേക്ക് സ്പ്രേ ചെയ്യാം. സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇലകളുടെ അടിയിലേക്ക് നന്നായി സ്പ്രേ ചെയ്ത് അവിടെയുള്ള മുട്ടകളെല്ലാം ഒഴിവാക്കി വിടണം. അതല്ലാന്നുണ്ടെങ്കിൽ മുട്ടകൾ വീണ്ടും വിരിഞ്ഞ് ചെടികളെ ആക്രമിക്കും. തുടക്കത്തിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നീട് ആഴ്ചയിൽ ഒരു ദിവസം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയിൽ ഈ ലായനി മുക്കി ഇലകളുടെ അടിയിലേക്ക് മെല്ലെ മെല്ലെ തുടച്ച് ആ മുട്ടകളെ അവിടുന്ന് ഒഴിവാക്കി വിടണം. അടുത്ത ഒരു മാർഗം എന്ന് പറഞ്ഞാൽ വേപ്പെണ്ണ വെളുത്തുള്ളി എമേഷൻ ഉപയോഗിക്കുകയാണ്. അതും ഇതുപോലെ ചെടികളുടെ ഇലകളുടെ അടിയിലേക്ക് സ്പ്രേ ചെയ്യുകയോ അല്ലെങ്കിൽ കോട്ടൺ തുണി വെച്ച് അതിൻ്റെ ഇലകളിലേക്ക് മുട്ടകൾ തുടച്ചെടുക്കുകയോ ചെയ്യണം. വേപ്പെണ്ണ വെളുത്തുള്ളി മിക്സ് എങ്ങനെ തയ്യാറാക്കുന്നത് കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞതാണ്. കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. ഇതല്ലാതെ നന്നായി പുളിച്ച കഞ്ഞി വെള്ളത്തിൽ അല്പം ചാരം മിക്സ് ചെയ്ത് ചെടികളുടെ മേലെ തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വെള്ളീച്ചകൾ പോകുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.